ഈശ്വരൻ ശേഖരിച്ചിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഏപ്രിൽ 19 ഇന്ന് തിരുസഭ വിശുദ്ധ ലയോ 9 മാർപ്പാപ്പയെ അനുസ്മരിക്കുന്നു. ഇപ്പോൾ ഫ്രാൻസിന്റെ ഭാഗമായ അൽസേസ് എന്ന രാജ്യത്ത് കോൺറാഡ് ചക്രവർത്തിയോട് ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽ 1002 വിശുദ്ധ ലയോ പൂജാതനായി. ജ്ഞാനസ്നാനനാമം ബ്രൂണോ എന്നായിരുന്നു. ടൂളിലെ ബിഷപ്പായിരുന്ന ബെത്തോൾഡാണ് കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്നത്. വിദ്യാഭ്യാസ ശേഷം കത്തീഡ്രൽ ദേവാലയത്തിൽ കാനനായി. അക്കാലത്ത് പ്രാർത്ഥനയും ജ്ഞാനവായനയും പഠനവുമായിരുന്നു യുവാവിന്റെ തൊഴിൽ. ഉല്ലാസ സമയത്ത് ആശുപത്രി സന്ദർശിക്കുകയോ സാധുക്കളെ പഠിപ്പിക്കുകയോ ചെയ്തുകൊണ്ടിരുന്നു. 1026 24 വയസ്സിൽ ടൂളിലെ ബിഷപ്പായി നിയമിതനാവുകയും പറയുമ്പോൾ വിശുദ്ധ ലയോയുടെ വിദ്യാഭ്യാസവും സുഹൃതവും എത്ര ശ്രേഷ്ഠമായിരിക്കണം. വൈദികരുടെയും സന്യാസികളുടെയും ജീവിത പരിഷ്കരണമായിരുന്നു ഈ വിശുദ്ധന്റെ പ്രഥമ ലക്ഷ്യം. കനോന നമസ്കാരവും ദേവാലയ ഗാനങ്ങളും ഉചിതമായി ചൊല്ലുന്നതിന് അദ്ദേഹം അത്യന്തം നിഷ്കർഷിച്ചിരുന്നു. എളിമയുടെ പരിശീലനത്തിനായി ദിവസം തോറും ഏതാനും ദരിദ്രരുടെ പാദങ്ങൾ ബിഷപ്പ് കഴുകുമായിരുന്നു. അനുസൃത പ്രായച്ചിത്തവും ജീവിതം ക്ഷമയും ശാന്തതയുമാകുന്ന കരങ്ങളാണ് വൈരാഗ്യത്തെയും അസൂയയെയും വിജയിച്ചിരുന്നത്. വെയിംസിലെത്തിയ പ്രതിനിധി സമ്മേളനത്തിൽ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് ബിഷപ്പിനെ നാമം നിർദ്ദേശിച്ചപ്പോൾ ആ ഭാരത്തു നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കേൺ അപേക്ഷിച്ചു. 3 ദിവസത്തെ പ്രാർത്ഥനാപരമായ ചിന്തയ്ക്ക് ശേഷം തിരഞ്ഞെടുപ്പിന് സമ്മതം കൊടുത്തു. 1049 February 12 47 വയസ്സിൽ സാർവത്രികമായി അംഗീകാരത്തോടെ ബിഷപ്പ് പാപ്പാസ്ഥാനം ഏറ്റെടുത്തു. 5 കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് അഴിമതികൾ തിരുത്തുവാൻ അദ്ദേഹം അങ്ങേയറ്റം പണിപെട്ടു. വസ്തുഭേദിതനായ ബെറെ അത്തിയൂസ് ഉന്നയിച്ച ഭാഷണതയെ അദ്ദേഹം ശപിച്ചു. അത് വെർസലിയിൽ സമ്മേളിച്ച പ്രാദേശിക സുനാദോസ് ആ ശാപം അംഗീകരിക്കുകയും ചെയ്തു. കോൺസ്റ്റന്റിനോപ്പിളിൽ പാത്രിയാർക്കസ് മൈക്കിൾ സെറൂളിയൌസ് പൗരസ്ത്യ ശീഷ്മ പൂർത്തിയാക്കി. ലിയോ പാപ്പയുടെ ഹൃദയം ഭേദിച്ച സംഭവമാണ് ഇത്. പേപ്പൽ രാജ്യങ്ങൾ ആക്രമിക്കുകയും മാർപ്പാപ്പയെയും തടവിലാക്കുകയും ചെയ്തു. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജയിലുവാസം കഴിച്ചു. നിലത്താണ് മാർപ്പാപ്പ കിടന്നിരുന്നത്. ഒരു പാറക്കല്ലായിരുന്നു തലയണ. രോമച്ചട്ട ധരിച്ചിരുന്നു. 1 കൊല്ലത്തോളം ജയിലിൽ കിടന്നു. അങ്ങനെ മാർപ്പാപ്പ രോഗിയായി. നോർമൻകാർക്ക് അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം റോമിലെത്തിച്ചു. 1154 April 19 വിശുദ്ധ ലയോ മാർപ്പാപ്പ ദിവംഗതനായി. നമുക്കും സകല വിശുദ്ധരുടെ മാതൃക പിന്തുടരാം. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ. ആമേൻ. താങ്ക് യു ജീസസ്.